ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ തൊണ്ടവേദനക്കും ചുമക്കും ഉള്ള ഒരു ഹോം മെയ്ഡ് സിറപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം മെയ്ഡ് സിറപ്പാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എന്നാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം കൂടെയാണ്. ഇതിലൊരു ആപ്പിൾ സിഡർ വിനിഗർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ വീട്ടിൽ ഉണ്ടാവൽ കുറവാണ്, പക്ഷെ അത് ഏറ്റവും നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിൽ ആപ്പിൾ സിഡർ വിനിഗർ നമുക്ക് 2 ടേബിൾ സ്പൂൺ വേണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തേന് വേണം, നല്ല തേന്. അത് 2 ടേബിൾ സ്പൂൺ തന്നെയാണ്. അപ്പോൾ ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ് കേട്ടോ അളവ്. അതുപോലെ നമുക്ക് 8 ഔൺസ് വെള്ളം വേണം. 8 ഔൺസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 250 ml അളവ് വരും. 236 ml അങ്ങനെയാണ് കറക്റ്റായിട്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ പീസ് വേണം. ഒരു മുഴുവൻ നാരങ്ങ വേണം. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് അടിച്ചെടുക്കേണ്ടത്. ഇതാണ് കേട്ടോ ടേബിൾ സ്പൂണ്. നമ്മളെ ടീസ്പൂണും ടേബിൾ സ്പൂണും നല്ല വ്യത്യാസമുണ്ട്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവ് ടീസ്പൂണിൻ്റെ കണക്കിൽ പറയുകയാണെങ്കിൽ 3 ടീസ്പൂണ് കൂടിയതാണ് ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് അളവിന് നമ്മൾ എടുക്കണം. ഇനിയിപ്പോൾ ടേബിൾ സ്പൂൺ ഇല്ലാച്ചാൽ 3 ടീസ്പൂണാണ് കേട്ടോ ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവ്. അപ്പോൾ 6 ടീസ്പൂൺ അളവിലാണ് നമ്മൾ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ പറഞ്ഞ എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് തുള്ളി കൊടുക്കണ എണ്ണ കേട്ടോ ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചിലവർക്ക് ഇത് കയ്പ്പ് വരും, ചെറുങ്ങനെ കയ്പ്പ് വരും. പക്ഷെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ ചെറുനാരങ്ങ അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണോ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് തീരെ അങ്ങനെ പറ്റൂല എന്ന് വെച്ചാൽ ഇതേ അളവ് തന്നെ 2 ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര് ഉപയോഗിച്ചാലും മതി. എന്നാലും ഞാൻ പറയാം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് അതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു ചെറുനാരങ്ങ മുഴുവൻ ഇട്ട് കൊടുത്തു. അതെടുത്ത ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുത്തു. പിന്നെ 1 കപ്പ് വെള്ളം 250 ml കേട്ടോ അത് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആപ്പിൾ സിഡർ വിനിഗർ 2 ടേബിൾ സ്പൂണ്. ടേബിൾ സ്പൂണിൻ്റെ അളവില്ലെങ്കിൽ 6 ടീസ്പൂണിൻ്റെ അളവിൽ നമ്മൾ ആപ്പിൾ സിഡർ വിനിഗർ ഇട്ട് കൊടുക്കുക. അതേ അളവിൽ തന്നെ നമ്മൾ തേനും ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഇത് പുറത്തേക്കൊക്കെ അടിച്ചിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി മുറുക്കടക്കണം കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചിട്ട് വന്നപ്പോൾ ഇതിൻ്റെ നാരങ്ങയുടെ തുലിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിക്കണം. അപ്പോൾ ഇതാ അരിച്ചപ്പോൾ ഇതാ ഇതൊക്കെയാണ് അതിൻ്റെ വേസ്റ്റുകൾ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോം മെയ്ഡ് ചുമടയും തൊണ്ടവേദനയുടെ ഒക്കെ ഉള്ള നമ്മളെ ഹോം മെയ്ഡ് സിറപ്പാണ്. ഇത് കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ആ തേനിൻ്റെയും പുളിപ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഇതെങ്ങനെ കുടിക്കേണ്ടതെന്ന് വെച്ചാൽ ടേബിൾ സ്പൂണിൻ്റെ കണക്ക് തന്നെയാണ്. 3 ടേബിൾ സ്പൂണാണ് നമ്മൾ ഒരു നേരം കുടിക്കേണ്ടത്. ഒരു ദിവസത്തിൽ പല തവണയായിട്ട് കുടിക്കുകയെന്ന് വെച്ചാൽ 3 നേരം നമുക്ക് കുടിക്കാം. അത് 3 ടേബിൾ സ്പൂണാണ് നമ്മൾ കുടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ടീസ്പൂണിൻ്റെ അളവ് നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ടീസ്പൂണിൻ്റെ അളവല്ല, 3 ടേബിൾ സ്പൂണാണ്. ടീസ്പൂണിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 9 ടീസ്പൂണ് കുടിക്കേണ്ടി വരും കേട്ടോ. അത് എടുത്തെടുത്ത് പറയാൻ കാരണം കണ്ടോ, ഇത് ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിപ്പം ടീസ്പൂണിൻ്റെ വലിപ്പം കണ്ട ചിലവരത് ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ അളവിൽ കുടിച്ചാലല്ലേ നമ്മൾക്ക് മാറ്റം വരുള്ളൂ. അതിൻ്റെ പേരിലാണ് ഞാനിത് പറയുന്നത്. 3 ടേബിൾ സ്പൂണാണ് കുടിക്കേണ്ടത്. ടേബിൾ സ്പൂൺ ഇല്ല വെച്ചാൽ 9 ടീസ്പൂണാണ് കുടിക്കേണ്ടത്. 3 നേരം കുടിക്കാം. ബാക്കിയുള്ളത് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക കേട്ടോ. പിന്നെ ആപ്പിൾ സിഡർ വിനിഗർ നമ്മളെ വീട്ടിലുണ്ടാവലില്ല. മിക്കവരുടെ വീട്ടിലും ചോദിച്ചാൽ ഇല്ല എന്നാണ് പറച്ചില്. പക്ഷേ നമ്മൾ ആപ്പിൾ സിഡർ വിനിഗർ യൂറിക് ആസിഡ്, ഫാറ്റി ലിവർ, കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ അങ്ങനെ ഒട്ടനവധി അസുഖങ്ങൾക്കുള്ള തടി കുറയാനൊക്കെ ഉപകരിക്കുന്ന ഒരു മരുന്ന് കൂടെയാണ് ആപ്പിൾ സിഡർ വിനിഗർ. അപ്പോൾ എന്തായാലും നിങ്ങൾ മേടിക്കണം കേട്ടോ. അത് മേടിക്കുമ്പോൾ 2 കാര്യം ശ്രദ്ധിച്ചാൽ മതി. ആപ്പിൾ സിഡർ വിനിഗർ റോ അൺഫിൽറ്റേർഡ്, അതുപോലെ വിത്ത് മദർ എന്നുള്ള ഒരു സംഭവം നോക്കണം. ഇന്ന ബ്രാൻഡ് തന്നെ വാങ്ങണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ 2 കാര്യം ശ്രദ്ധിച്ചാൽ മതി. അൺഫിൽറ്റേർഡ് വാങ്ങണം, വിത്ത് മദറാണ്. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതെന്ന് വെച്ചാൽ ആ ആപ്പിൾ സിഡർ വിനിഗറാണ് കേട്ടോ. അതുപോലെ പിന്നെ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഇപ്പോൾ കുട്ടികൾക്കും നല്ല ചുമയുള്ള സമയമാണ്, കഫക്കെട്ടാണ്.
അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും കൊടുക്കാം. പക്ഷേ നമ്മൾ മുതിർന്നവർ 3 ടേബിൾ സ്പൂണാണ് കുടിക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണാണ് അല്ലെങ്കിൽ 2 ടീസ്പൂണാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അത് നിങ്ങൾ മറക്കരുത്, ഓവറായിട്ട് കൊടുക്കരുത്. അവർക്ക് 3 നേരത്ത് മാത്രം നമ്മൾ കൊടുത്താൽ മതി. 2 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ, അതിനപ്പുറം പോകരുത്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം മെയ്ഡ് സിറപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഹെൽത്തി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ടേക്ക് കെയർ, ബൈ.